തീവണ്ടി യാത്ര ഇഷ്ടപ്പെടുന്ന ആരും യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു റൂട്ടാണ് രണ്ടു വശവും മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ ഷൊർണൂർ നിലമ്പൂർ റൂട്ടിലെ ട്രെയിൻ യാത്ര. നമ്മൾ തിരൂരിൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. തിരൂരിൽ നിന്നും ഷൊർണൂരിലെത്തിയതിനു ശേഷം അവിടെ നിന്ന് നിലമ്പൂർ റൂട്ടിലേക്കുള്ള ട്രെയിൻ മാറിക്കയറേണ്ടതുണ്ട്. നമ്മൾ ഷൊർണൂരിലെത്തിയിരിക്കുകയാണ്. സാധാരണ നമ്മൾ ചെയ്യുന്ന വീഡിയോ പോലെ സ്ഥിരമായി ഒരു വോയിസ് ഡയറക്ഷൻസ് ഈ വീഡിയോയിൽ ഉണ്ടായിരിക്കുന്നതല്ല. ആവശ്യമായ ഭാഗങ്ങളിൽ മാത്രം നമ്മൾ വോയിസ് ഡയറക്ഷൻസ് കൊടുക്കുകയും ബാക്കി നിങ്ങൾ സ്വയം യാത്ര ചെയ്യുന്ന ഒരു ഫീൽ ലഭിക്കണമെന്ന ആഗ്രഹത്തോടു കൂടിയാണ് ഈ വീഡിയോ നമ്മൾ ചെയ്യുന്നത്. ഷൊർണൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. തിരൂരിൽ നിന്നും നിലമ്പൂരിലേക്ക് നമുക്ക് ഡയറക്റ്റ് ടിക്കറ്റ് ലഭിക്കും. 55 രൂപയാണ് ടിക്കറ്റിൻ്റെ റേറ്റ്. ഇതാണ് നിലമ്പൂരിലേക്ക് നമ്മളെ കാത്തു നിൽക്കുന്ന തീവണ്ടി. വളരെ തിരക്ക് കുറവാണ്. മറ്റ് ട്രെയിനുകളെ അപേക്ഷിച്ച് തിരക്ക് കുറവാണ് നിലമ്പൂരിലേക്ക് ഓടുന്ന ട്രെയിനുകൾക്കെന്നുണ്ടെങ്കിലും ഇത് ഉച്ച സമയമായതുകൊണ്ട് തീരെ ആളുകൾ ഇല്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരു വിൻഡോ സീറ്റിനടുത്ത്, ഒരു എമർജൻസി വിൻഡോ സീറ്റിനടുത്ത് ഇരിക്കാം. വീഡിയോ നല്ല രീതിയിൽ നിങ്ങൾക്ക് പകർത്തി നൽകാൻ കഴിയുമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് എമർജൻസി വിൻഡോ സീറ്റിലിരിക്കുന്നത്. ഈ രണ്ട് സുഹൃത്തുക്കൾ യാത്രയുമായി ബന്ധപ്പെട്ട് നമ്മളോട് പങ്കുവച്ച വിവരങ്ങൾ ഈ വീഡിയോയിൽ നമുക്ക് വളരെ ഉപകാരപ്പെട്ടിട്ടുണ്ട്. എമർജൻസി വിൻഡോ സീറ്റ് തിരഞ്ഞെടുക്കാനുള്ള കാരണം ഈ വീഡിയോ കാണുന്നവർക്ക് സ്വന്തമായി യാത്ര ചെയ്യുന്ന ഒരു ഫീൽ ലഭിക്കുന്നതിനാണ്. കൂടുതൽ വോയിസ് ഇൻഫർമേഷനുകൾ നൽകുന്നതായിരിക്കില്ല എന്ന് നേരത്തെ സൂചിപ്പിച്ചത് ആ യാത്രയുടെ ഒരു രസം കളയാതിരിക്കാനാണ്. വലതുവശത്ത് നൽകിയിട്ടുള്ള ട്രെയിൻ ടൈമിംഗ് ചാർട്ടുകൾ നിങ്ങൾ നോക്കുക. യാത്ര ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് അത് ഉപകാരപ്പെടും. ഷൊർണൂർ കഴിഞ്ഞാൽ ഫസ്റ്റ് റെയിൽവേ സ്റ്റേഷൻ വാടാനംകുറിശ്ശിയാണ്. ഒരു വശത്ത് മാത്രമേ പ്ലാറ്റ്ഫോം നമുക്ക് കാണാൻ കഴിയുകയുള്ളൂ. മറുവശത്ത് തേക്ക് മരങ്ങൾ നിറഞ്ഞു നിൽക്കുകയാണ്. ഈ റൂട്ടിൽ ഏറ്റവും പ്രത്യേകമായ ഒരു കാര്യം ഇവിടുത്തെ റെയിൽവേ സ്റ്റേഷനുകൾ പച്ച പുതച്ച റെയിൽവേ സ്റ്റേഷനുകളാണ്. അതിൽ തന്നെ പ്രധാനപ്പെട്ട മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ കേരളത്തിലെ വിനോദസഞ്ചാരികളുടേതടക്കം പ്രകൃതി ആസ്വദിക്കുന്ന ആളുകളുടേതടക്കമുള്ള പ്രധാന ഇഷ്ട റെയിൽവേ സ്റ്റേഷനാണ് മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ. അത് നമുക്ക് പോകുന്ന വഴിക്ക് കാണാൻ കഴിയും. ഇത് വല്ലപ്പുഴ റെയിൽവേ സ്റ്റേഷൻ. പല തമിഴ് സിനിമകളും മലയാള സിനിമകളും അടക്കമുള്ള സൗത്ത് ഇന്ത്യൻ സിനിമകൾ ഈ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഷൂട്ടിംഗ് നടത്താറുണ്ട്. നമ്മുടെ നോർത്ത് ഇന്ത്യൻ ലുക്കിലുള്ള ഒരു റെയിൽവേ സ്റ്റേഷൻ ആക്കി മാറ്റിയും ചില മോഡിഫിക്കേഷനൊക്കെ വരുത്തിയും പല സിനിമകളിലും സൗത്ത് ഇന്ത്യൻ സിനിമകളിലും ഈ റെയിൽവേ സ്റ്റേഷൻ നമുക്ക് കാണാൻ കഴിയും.
ഇത് ചെറുകര റെയിൽവേ സ്റ്റേഷൻ. ഈ റെയിൽവേ സ്റ്റേഷനും വിവിധ സിനിമകൾക്ക് വേണ്ടി ലൊക്കേഷനായി തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുണ്ട്. നമ്മുടെ രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ, ഇതുവരെ നമുക്ക് ചില നിർദ്ദേശങ്ങളെല്ലാം തന്നിരുന്ന രണ്ട് സുഹൃത്തുക്കളിൽ ഒരാൾ ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. മറ്റൊരു സുഹൃത്താണ് ഇനി നമുക്ക് വഴികാട്ടുക.
ഇത് അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷൻ. അങ്ങാടിപ്പുറം റെയിൽവേ സ്റ്റേഷനിൽ എത്തിയതിനു ശേഷമാണ് ട്രെയിനിലെ സീറ്റുകളൊക്കെ കുറച്ചുകൂടെ ഫില്ലായത്. ഈ സ്റ്റേഷനിലാണ് കുറച്ചുകൂടെ യാത്രക്കാരെ അധികമായിട്ട് ഈ യാത്രക്കിടയിൽ എനിക്ക് കാണാൻ കഴിഞ്ഞത്. പട്ടിക്കാട് സ്റ്റേഷൻ എത്തിയിട്ടുണ്ട്. ഒരു കുഞ്ഞു ഗ്രാമമാണെന്ന് നമുക്ക് പുറത്തുനിന്ന് നോക്കിയാൽ തന്നെ മനസ്സിലാകും. ഞാൻ തിരിച്ചു വരുമ്പോഴെടുത്ത ചില ക്ലിപ്പുകൾ ഈ സ്റ്റേഷൻ്റെ വിവരണത്തിന് വേണ്ടി ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ഇനിയാണ് നമ്മുടെ ഈ യാത്രയിലെ ഏറ്റവും മനോഹരമായ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ പോകുന്നത്. മേലാറ്റൂർ റെയിൽവേ സ്റ്റേഷൻ. ട്രെയിൻ യാത്ര ഇഷ്ടപ്പെടുന്നവർ, വിനോദസഞ്ചാരികൾക്കൊക്കെ സുപരിചിതമായ, ഏറെ ഇഷ്ടമുള്ള ഈ സ്ഥലം പല യൂട്യൂബ് ഷോർട്സുകളിലും വീഡിയോസിലുമൊക്കെ നമുക്ക് പരിചിതമായതാണ്. ആ മരങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞ സ്റ്റേഷനിലേക്ക് നമ്മളിതാ എത്തിക്കഴിഞ്ഞു.
കൃഷ്ണകുടിയിൽ ഒരു പ്രണയകാലത്ത് എന്ന കമലിൻ്റെ സിനിമ ജയറാമും മഞ്ജു വാര്യറും ഒരുമിച്ച് അഭിനയിച്ച
നല്ല ദൃശ്യവിരുന്നൊരുക്കിയ ആ സിനിമയുടെ പശ്ചാത്തലങ്ങൾ ഉൾപ്പെടുന്ന ഒരു റെയിൽവേ സ്റ്റേഷനാണ് വാണിയമ്പലം റെയിൽവേ സ്റ്റേഷൻ. സഞ്ചാരികളെ സംബന്ധിച്ച് ഈ റെയിൽവേ സ്റ്റേഷനും മറ്റൊരു പ്രധാനപ്പെട്ട റെയിൽവേ സ്റ്റേഷനാണ്. ഇപ്പോഴിത് ആ റെയിൽവേ സ്റ്റേഷൻ പുതുക്കി പണിത രൂപമാണെന്നാണ് നമ്മുടെ സുഹൃത്തുക്കൾ പറയുന്നത്. ഇതിൻ്റെ പഴയ രൂപം ഈ സ്റ്റേഷൻ്റെ തൊട്ടടുത്ത് തന്നെ ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നു.
നിലമ്പൂർ സ്റ്റേഷൻ ആപ്കാ സ്വാഗത് ഹേ. വയലും കുഞ്ഞു ഗ്രാമങ്ങളും മലയും പുഴയും കുന്നിൻ ചെരുവുകളും കടന്ന് തേക്കുമരങ്ങൾക്കിടയിലൂടെ നമ്മൾ നിലമ്പൂർ റെയിൽവേ സ്റ്റേഷനിലെത്തിയിരിക്കുകയാണ്. ഇന്ത്യയിലെ 10,000-കണക്കിന് റെയിൽവേ സ്റ്റേഷനുകളിൽ 100-ാം സ്ഥാനത്ത് നിൽക്കുന്ന റെയിൽവേ സ്റ്റേഷനാണ് നിലമ്പൂർ റെയിൽവേ സ്റ്റേഷൻ എന്ന് എൻ്റെ സുഹൃത്ത് എന്നോട് പറഞ്ഞപ്പോൾ ആ റെയിൽവേ സ്റ്റേഷൻ എന്നെ സ്വാഗതം ചെയ്യുകയാണ് എന്നുള്ളത് യാദൃശ്ചികം മാത്രം. ഇല്ല വിളിച്ചിട്ട് കിട്ടുന്നില്ല. വിളിച്ച് നോക്കിയോ? തിരികെ പോകേണ്ടതുണ്ട്. നിലമ്പൂരിൽ നിന്ന് ഷൊർണൂരിലേക്ക് തിരികെയുള്ള യാത്ര തുടങ്ങി. ഷൊർണൂരിൽ നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ പകർത്താൻ കഴിയാത്ത പ്രദേശങ്ങളുടെ വീഡിയോകൾ ഈ വീഡിയോയുടെ അവസാന ഭാഗത്ത് ഉൾപ്പെടുത്തുന്നു. ഷൊർണൂരിൽ തിരിച്ചെത്തുന്ന മുറക്ക് നമ്മുടെ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യും. നിങ്ങളുടെ എല്ലാവരുടെയും പിന്തുണയും പ്രോത്സാഹനവുമാണ് നമുക്ക് പുതിയ വീഡിയോകൾ ചെയ്യാനുള്ള പ്രചോദനം. നിങ്ങളുടെ ലൈക്കുകൾ, കമൻറ്റുകൾ, ഷെയർ എല്ലാം നമ്മൾക്ക് ഈ വീഡിയോക്ക് ഉണ്ടായിരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നിലമ്പൂരിൽ നിന്ന് തിരിച്ച് ഷൊർണൂരിലേക്കുള്ള ട്രെയിൻ ടൈമിംഗ് ചാർട്ട് വീഡിയോയുടെ അവസാന ഭാഗത്ത് പിൻ ചെയ്യുന്നുണ്ട്.